ഹായ് ഫ്രണ്ട്സ്, നാടൻ രുചിക്കൂട്ടുകളുടെ കലവറയായ നമ്മുടെ കിടിലൻ കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്തെന്ന് വെച്ചാൽ നമ്മുടെ നാടൻ കൊഞ്ചാണ്. കായലിൽ നിന്ന് കുറച്ച് കൊഞ്ച് പിടിച്ചത് വാങ്ങിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്നുള്ളത്, ബട്ടറിൽ ഫ്രൈ ചെയ്യുന്നതാണ് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ആദ്യമേ ക്ലീൻ ചെയ്യേണ്ടത് എന്നും അതിന് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളതും ഞാൻ ആദ്യമേ പരിചയപ്പെടുത്താം. നമുക്ക് അങ്ങോട്ട് നീങ്ങും. അപ്പോൾ നമ്മുടെ കൊഞ്ച് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. ആദ്യം നമുക്ക് കത്രികയാണ് മെയിനായിട്ട് വേണ്ടത്. ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഇങ്ങനെ മുതുക് ഭാഗത്തിൻ്റെ കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം പിച്ചാത്തി കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊളന്ന് കൊടുക്കണം. അതിനുശേഷം മെയിനായിട്ടുള്ളൊരു കാര്യമുണ്ട്, ഇതിൻ്റെ ഞരമ്പ് നമ്മൾ കളയണം. അതിന് വേണ്ടിയാണ് മുതുക് ഭാഗം നമ്മളിങ്ങനെ പൊളക്കുന്നത്. ഇതിൻ്റെ ഒരു വെയിനുണ്ട്, ആ ഞരമ്പ് നമ്മളിത് കളയണം. വിഷാംശമുള്ളതാണ് പറയുന്നത്. അതിനുശേഷം ഇതിൻ്റെ വേസ്റ്റ് എടുത്ത് കളയുക. വളരെ സിമ്പിളാണ്. ഇതിൻ്റെ വേസ്റ്റ് എല്ലാം കളഞ്ഞ് നല്ലവണ്ണം വെള്ളം ഒഴിച്ച് നല്ലവണ്ണം കഴുകണം. ഇപ്പോൾ നമ്മുടെ കൊഞ്ച് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി വേണ്ട ചേരുവകൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 നാരങ്ങ, പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, കുരുമുളകും പെരിഞ്ചീരകവും കൂടെ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത്രയും ആണ് നമുക്ക് വേണ്ടത്. പിന്നെ മെയിനായിട്ടുള്ളൊരു ഘടകമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ നാരങ്ങ നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ അങ്ങോട്ട് പിഴിഞ്ഞ് ചേർക്കാം. നാരങ്ങ ചേർത്തു. ഇനി വേണ്ടത് 1/2 ടീസ്പൂൺ ഉപ്പാണ്. ഉപ്പ് ചേർത്തു. ഇനി നമുക്ക് വേണ്ടത് കുരുമുളകും പെരിഞ്ചീരകവും കൂടെ പൊടിച്ചതാണ്. അതൊരു 1/2 ടീസ്പൂൺ നമുക്ക് ചേർക്കാം. എരിവ് കൂടി ഇരുന്നോട്ടെ എന്ന് കരുതിയാണ്. 1 ടീസ്പൂൺ ആണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് തൽക്കാലം 1/2 ടീസ്പൂൺ ചേർക്കാം. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്തിട്ട് ഉപ്പിൻ്റെ എന്തെങ്കിലും പോരായ്മ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുഴപ്പമില്ല. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഉപ്പും എല്ലാം കൂടെ പേസ്റ്റ്, നാരങ്ങയൊക്കെ ചേർത്ത് പേസ്റ്റ് എല്ലാം റെഡിയായിരിക്കുകയാണ്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിയും ഈ പറഞ്ഞ കൂട്ട് കുരുമുളക് പൊടി കൂടുതൽ ചേർക്കാം. നമ്മൾ 1/2 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. അത് കൂടുതൽ ആവശ്യമുള്ളവർക്ക് 2 സ്പൂൺ ആയാലും കുഴപ്പമില്ല. അല്പം മുളക് പൊടി ചേർത്തെന്ന് പറഞ്ഞും കുഴപ്പമില്ല. പക്ഷേ ഇത് വേറെ സ്റ്റൈലായതുകൊണ്ട് മാത്രം നമ്മളിപ്പോൾ ഇതിങ്ങനെ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇപ്പോൾ നമ്മുടെ കൊഞ്ചിൽ നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ നമുക്കൊന്ന് പെരട്ടി നമുക്ക് റെഡിയാക്കി വെക്കാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ അങ്ങോട്ട് പെരട്ടി വെക്കുക. കുറച്ചും കൂടെ എടുത്ത് ഇതിൻ്റെ സൈഡിൽ, മാംസത്തിൻ്റെ സൈഡ് അങ്ങനെ കുറച്ച് ഫില്ല് ചെയ്ത് വെക്കാം. സൈഡിലെല്ലാം വെച്ചാലേ മൊത്തത്തിൽ അങ്ങോട്ട് മാംസത്തെ പിടിക്കത്തുള്ളൂ. സെൻറ്ററിൽ മാത്രം വെക്കരുത്. സൈഡ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ഓരോരു മസാല മൊത്തത്തിൽ നമ്മൾ പെരട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ അടച്ച് നല്ല രീതിയിൽ നമുക്ക് പിന്നെ 1 മണിക്കൂറോളം ഈ പേസ്റ്റ് വെച്ചതിന് ശേഷം 1 മണിക്കൂറോളം ഇവനെ നമുക്ക് എവിടെയെങ്കിലും ഫ്രീസറിൽ വെച്ചാൽ ഏറ്റവും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ വേറെ മാറ്റി നമുക്ക് വെക്കാം. ഇപ്പോൾ നമ്മുടെ മസാല തട്ടിയ കൊഞ്ച് ഫ്രിഡ്ജിൽ 1 മണിക്കൂർ ഇരുന്നു. അതിപ്പോൾ നമ്മൾ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പാചകം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് പരിചയപ്പെടാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് തീ പിടിപ്പിച്ച് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ അമൂലിൻ്റെ ബട്ടർ കട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ചൂടായിരിക്കുന്ന ചട്ടിയിലേക്ക് നമുക്കിടാം. അപ്പോൾ നമ്മുടെ ബട്ടർ
ചൂടായി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊഞ്ചിനെ നമുക്ക് ഇതിലേക്ക് വെക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊഞ്ചിനെ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത ഭാഗത്ത് നിന്നും കമത്തി വേണം വെക്കാൻ. നമ്മുടെ കൊഞ്ചിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെക്കണം, ഇല്ലെങ്കിൽ അങ്ങോട്ട് വേഗം ഇച്ചിരി താമസം വരും. നമുക്കിങ്ങനെ ഒരു വലിയൊരു പാത്രം കൊണ്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പം അവൻ അവിടെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കൊഞ്ച് എങ്ങനെ നമുക്ക് നോക്കാം. ഏകദേശം പരുവമായിട്ടുണ്ട്. ഒരു 5 മിനിറ്റോളം വെച്ചാൽ മതിയാണ്. നമുക്ക് അവനെ തിരിച്ചൊന്ന് വെക്കാം. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നാരങ്ങയാണ് ചേർത്തിരിക്കുന്നത്. വിനാഗിരി വേണമെങ്കിലും ചേർക്കാം. നാരങ്ങ ചേർത്താൽ ഇഷ്ടമല്ലാത്തവരുണ്ട്, അതുകൊണ്ട് നമുക്ക് വിനാഗിരി ഇതിൽ ആഡ് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ ഈ പരുവത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് ഇച്ചിരി ബട്ടറും കൂടെ ഇവനെ നമുക്ക് തിരിച്ചു കൊടുക്കാം. സ്വല്പം ബട്ടർ എടുത്ത് നമുക്ക് ഇതിന് സെൻറ്ററിലൊന്ന് വെച്ച് കൊടുക്കാം. എല്ലാത്തിനും ഇച്ചിരി ബട്ടർ തേച്ച് കൊടുക്കുമ്പോൾ ടേസ്റ്റ് കിട്ടും. ഏകദേശം പരുവമായിരിക്കുകയാണ്. ഒരു മിനിറ്റും കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനെ എടുക്കാം. അപ്പോൾ നമ്മുടെ കൊഞ്ച് ഏകദേശം റെഡിയായിരിക്കുകയാണ്. നമുക്ക് അവനെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു 10 മിനിറ്റ് മതി കൊഞ്ച് വേകാനായിട്ട്. നാടൻ കൊഞ്ചങ്ങനെ ബട്ടറിൽ സോട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാടൻ കൊഞ്ച് ബട്ടറിൽ ഫ്രൈ ചെയ്ത് റെഡിയായിരിക്കുകയാണ്. ഇത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി നമ്മുടെ ചങ്കുകളെ വിളിക്കുകയാണ്. നമ്മുടെ 5 സ്റ്റാർ ഗ്രൂപ്പിലെ 2 ചങ്കുകളെയും കൂടെ നമ്മളിങ്ങോട്ട് ക്ഷണിക്കുകയാണ്. നമ്മുടെ 5 സ്റ്റാർ ഗ്രൂപ്പിലെ ചങ്കുകൾ എത്തിയിട്ടുണ്ട്. അശോകൻ, അഭിലാഷ് എന്നാണ് ഇവർ രണ്ടുപേരുടെയും പേര്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം ഇവരങ്ങോട്ട് ക്ഷണിക്കാം. കഴിച്ചു നോക്കാം. സുജിത്ത് പിന്നെ കഴിച്ചോളും. അവൻ ആ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. നോക്കട്ടെ, കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഇച്ചിരി കൂടെ അത് കഴിച്ചു നോക്കാം. അശോക് നോക്കി കഴിച്ച് വേണ്ട, എന്നാലും അതിന്റെ മാംസം മൊത്തം ഒന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കി അറിയത്തുള്ളൂ. അടിപൊളി. വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ സുജിത്തിനും കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പൊ അവന് കൊടുക്കണമെന്നാണ് ഇവന്മാര് പറയുന്നത്. കാരണം അപ്പൊ നമ്മുടെ 5 സ്റ്റാർ ഗ്രൂപ്പിലെ 4 ചങ്കുകളും കൂടെ, ഒരു ചങ്ക് ഇവിടെ ഇല്ല, അതുകൊണ്ട് 4 ചങ്കുകൾ മാത്രം ഇപ്പൊ നമ്മളിത് ടേസ്റ്റ് ചെയ്യണം. സുജിത്ത് കഴിച്ചിട്ടില്ലായിരുന്നു, അവനും കൂടെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കിയാണ്. എങ്ങനെയുണ്ട് നമുക്ക് പറയട്ടെ. അത് നോക്കിയിട്ട് നമുക്ക് പറയാം അഭിപ്രായം എങ്ങനെ, ഫുൾ അഭിപ്രായം എന്താണെന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പം എല്ലാവരും സൂപ്പറാണെന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കൊഞ്ച് ഫ്രൈ നമ്മുടെ ചങ്കിന് എല്ലാ ചങ്ക്സിനും ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ ചാനലിൻ്റെ പേരറിയില്ല, കിടിലം കിച്ചൺ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നമ്മൾ അതിന് മറുപടി പറയുന്നതാണ്. നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, ബൈ.